ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് പീറ്റിയോ BadhusParkenലെ മോട്ടോർ ഫെസ്റ്റിലേക്കാണ്. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നോർഡിക് ക്യാപ്ചറിംഗ് മെമ്മറീസിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ മിക്കവാറും എല്ലാ വീടുകളിലും വിൻറ്റേജ് വാഹനങ്ങളോട് ക്രേസ് ഉള്ള ഒരാളെങ്കിലും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരിടമാണ് BadhusParkenലെ ഈ മോട്ടോർ ഈവനിങ്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു 30 വർഷമെങ്കിലും പഴക്കമുള്ള വിൻറ്റേജ് വാഹനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് പാർക്ക് ചെയ്യാം, മറ്റുള്ളവരെ കാണിക്കാം, അവരുടെ കമ്മ്യൂണിറ്റിയിൽ ഭാഗമാകാം. ഇനി അങ്ങനെയൊന്നും ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, വണ്ടിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് സുഖമായിട്ട് അവിടെ പോയി ഇതൊക്കെ കാണാം. ആധുനികമായ വാഹനങ്ങൾ മുതൽ വിചിത്രമെന്ന് തോന്നുന്ന ചില ഓടുവൺ വാഹനങ്ങൾ വരെ ഇവിടെ ഉണ്ടാവും. ചില ആളുകൾ സ്വന്തമായി പണിയെടുത്ത് പ്രൊജക്ട് വെഹിക്കിൾസും ഇവിടെ എക്സിബിഷനായിട്ട് കൊണ്ടുവരാറുണ്ട്. ഇവിടെ നല്ലൊരു കഫേ ഉണ്ടാവും. അപ്പോൾ വണ്ടികളൊക്കെ കണ്ട് അവരുമായി സംസാരിച്ച് ഒരു കോഫിയൊക്കെ കുടിച്ച് ഇവിടെ ഒരു ഈവനിങ് നമുക്ക് ചിലവഴിക്കാൻ നല്ല രസമാണ്. ഇത് സമ്മറിലെ എല്ലാ വ്യാഴാഴ്ചകളിലും ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ 6 മണി മുതൽ 9 മണി വരെയാണ് നടക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഗ്യാതറിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കും ജോയിൻ ചെയ്യാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.